ഹലോ അസ്സാം വലൈക്കും സുഹൃത്തുക്കളെ. ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് ഇന്നലെ നമ്മൾ 10 സുഹൃത്തുക്കൾ നെല്ലിച്ചോട്ട് കണ്ണൂർ വിസ്മയിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഡ്രൈവർ നമ്മളെ സെലിലാണ് വണ്ടി നിയന്ത്രിക്കുന്നത്. ഒക്കെ നമ്മളെ ചെക്കന്മാരാണ് എല്ലാവരും. നമ്മൾ ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത് തന്നെ പോയിരുന്നു. 2 കിലോ 3 കിലോ ബിരിയാണി വെച്ചു, ചിക്കൻ പൊരിച്ചു. അങ്ങനെ നമ്മൾ വിസ്മയൻ്റെ മുന്നിലെത്തി നമ്മൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. വിസ്മയൻ്റെ ഗേറ്റാണ് എത്തിക്കിടന്ന് വണ്ടി പാർക്ക് ചെയ്തു. ഫസ്റ്റിൽ കാണുന്ന വ്യൂ ഈ ഒരു വ്യൂ ആണ്. നല്ല മനോഹരമായ സ്ഥലങ്ങൾ, പച്ചപ്പുള്ള സ്ഥലങ്ങൾ. നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ ഉണ്ടല്ലേ ഓരോ പിള്ളേർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പോയി റൈഡുകൾ പല റൈഡുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഫുള്ള് ഭാഗങ്ങൾ നമുക്ക് കവർ ചെയ്യണം ഈ വീഡിയോയിൽ. സ്കൂളിൻ്റെ ട്രിപ്പുള്ള സമയം ആയതുകൊണ്ട് ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളായിട്ടുള്ളത്. സ്കൂൾ ട്രിപ്പ് കണ്ടമാനം ഫുള്ള് ഗ്ലാസ് സെറ്റ് ചെയ്തുണ്ടാക്കിയ എല്ലാ പോയിന്റും നമ്മൾ കയറിയിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന റൈഡുകളൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഇത് ഹീലാണ്. ടോപ്പിൽ നിന്നാണ് നമ്മൾ പാർക്ക് മൊത്തം സന്ദർശിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ കയറിയാണ്ട് വീഡിയോ എടുത്താൽ ഏകദേശം ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗങ്ങൾ കാണാം. ഓരോ റൈഡ് വാട്ടർ റൈഡൊക്കെ നടത്തുന്നുണ്ടല്ലേ, അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ഇത് പുതിയ ഈ ന്യൂ ഇയറിന് വന്നതാട്ടത്. പുതിയ മാജിക് വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ ഈ ന്യൂ ഇയറിനും അപ്പോഴതായതാണെന്നാണ് നമ്മോട് പറഞ്ഞത്. അവിടെ വാട്ടർ ഡാൻസ് ചെക്കന്മാരൊക്കെ അടിച്ച് പൊളിക്കല്ലേ. ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ട്രിപ്പൊക്കെ ഒന്ന് പോയി ഒന്ന് ഉഷാറാക്കുക, ഒന്ന് എൻജോയ്മെൻ്റ് ചെയ്യുക. എന്നും വർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും വ്യത്യസ്തങ്ങളായ ആൾക്കാരാട്ടോ. ഓരോ ആൾക്കാർ ഓരോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും ഒന്ന് കിട്ടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ട്രിപ്പുകളൊക്കെ പോകലുണ്ട്. എന്താണ് വാട്ടർ റൈഡിങ് ഒക്കെ ഉണ്ടല്ലേ, അടിപൊളിയാണ്. ഓരോ സംഗതി സെറ്റാക്കി ഇങ്ങനെ റൈഡ് കുട്ടികൾക്ക് ഇഷ്ടമായ റൈഡിന് കേട്ടോ. കുട്ടികളെ കൊണ്ടുപോയാലൊക്കെ അടിപൊളിയാവും. കുട്ടികൾക്ക് പറ്റിയ റൈഡുകളാണ് ഫുള്ളുള്ളത്. വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.